ഇന്നത്തെ നമ്മളെ റെസിപ്പി ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. അപ്പോൾ നമ്മളൊരു സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ പുഡിങ് അല്ലെങ്കിൽ ബിസ്ക്കറ്റ്സ് അങ്ങനത്തെ ഒക്കെ ഈ കോക്കനട്ടിൻ്റെ ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അധികവും ഇത് പുറത്തുനിന്ന് വാങ്ങലാണ്. പക്ഷേ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതേപോലെ അത് ഒരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്, കേടുവരാതെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു തേങ്ങയാണ്, ആ തേങ്ങയുടെ ചിരട്ട ഒഴിവാക്കിയെടുത്തതാണ്. പിന്നെ ഇനി നമുക്ക് ഇതിൻ്റെ ഈ ബ്ലാക്ക് കളറ് ഈ തൊലി നമുക്ക് ഒഴിവാക്കിയെടുക്കണം. നമുക്ക് ഒരു കത്തി ഉപയോഗിച്ച് ഇതിൻ്റെ ബ്ലാക്ക് ഒഴിവാക്കിയെടുക്കാം. എല്ലാ തേങ്ങയുടെയും ബ്ലാക്ക് ഞാൻ ഇതേപോലെ ഒരു കത്തി ഉപയോഗിച്ച് പിന്നെ ഒഴിവാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമുക്ക് എല്ലാ തേങ്ങയും ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കാൻ പോവുകയാണ്. എല്ലാ തേങ്ങയും ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. എന്നിട്ട് സിമ്മിൽ വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതൊന്ന് ഡ്രൈ ആവുന്നത് വരെ സിമ്മിലിട്ടിട്ട് നമ്മൾ വറുത്തെടുക്കണം. പിന്നെ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക, കാരണം ഈ ഒരു വൈറ്റ് കളറാണ് ഇതിൻ്റെ പെർഫെക്റ്റ്. അത് മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഭംഗി പോവും. അപ്പോൾ സിമ്മിലിട്ട് തന്നെ വറുത്തെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിത് നല്ലപോലെ വറുത്ത് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മളുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കളറ് മാറിയിട്ടുമില്ല, നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അത് സിമ്മിൽ തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മൾ ബൗളിലേക്ക് മാറ്റുകയാണ്. ഇതിൽ വെച്ചേക്കരുത്, കാരണം കളറ് മാറിപ്പോവും. അപ്പോൾ നമ്മളുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഞാൻ എന്താ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളിത് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. ഇത് നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് കുറേ കാലം കേടുവരാതെ പിന്നെ ഉപയോഗിക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, താങ്ക് യു.